ചിന്നക്കനാൽ പൂപ്പാറ മേഖലയിലെ ജനങ്ങളെ ദിനം പ്രതി ഭീതിയിലാഴ്ത്തുന്നതിലും നാട്ടിലെത്തി നാശം വിതയ്ക്കുന്നതിലും പ്രധാനിയാണ് മതികെട്ടാൻ ചോലയിലെ ഒറ്റയാൻ അരീക്കൊമ്പൻ. നാട്ടിലാകെ ഇതുവരെ 12 പേരുടെ ജീവനുകളാണ് ഇവനെടുത്തത്. കൂടാതെ 80-ലധികം വീടുകളാണ് തകർത്തെറിഞ്ഞത്. ഇവന്റെ ശല്യം സഹിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് സ്വസ്ഥമായി ഒന്ന് ഉറങ്ങാൻ പോലും ആവുന്നില്ല എന്നതാണ് സത്യം. ഇതിനെല്ലാം ഒരു പരിഹാരം എന്ന നിലയിലാണ് മയക്കുവെടി വെച്ച് കുങ്കിയാനകളെ ഉപയോഗിച്ച് പിടിച്ച് ഇവനെ കോടനാടുള്ള അഭയാരണ്യം എന്ന ആന വളർത്തൽ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. അട്ടപ്പാടിയെ വിറപ്പിച്ച പീലാണ്ടി ചന്ദ്രുവിനെ പാർപ്പിച്ചിരുന്ന കൂട്ടിൽ നിന്നും അവനെ ഇറക്കിയാണ് അരീക്കൊമ്പന് വേണ്ടി പുതിയ ചട്ടക്കൂട് അവിടെ നിർമ്മിച്ചത്. എന്നിരുന്നാലും ചിന്നക്കനാൽ പൂപ്പാറ നിവാസികൾ മാത്രമല്ല, കേരള ജനത ഒന്നാകെ അരീക്കൊമ്പൻ കൂട്ടിലാവുന്നതും കാത്തുള്ള ഇരിപ്പിലാണ്.